ഹലോ വെൽക്കം ബാക്ക് അവർ ചാനൽ. നമ്മുടെ മറ്റൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ജലദോഷം കഫക്കെട്ടൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ തലയിലെ കനമൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ഹോം ടിപ്പാണ്. അപ്പോൾ നല്ല സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ 5 ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ചുവന്ന ഉള്ളിയാണ്. അപ്പോൾ ഒരു 4 ചുവന്ന ഉള്ളി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ പിന്നീട് നമുക്ക് വേണ്ടത് പറഞ്ഞാൽ ഒരു ലെമണ് ഫുള്ളായിട്ട് വേണ്ട, ഹാഫ് മതി. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് തുളസിയുടെ ഇലയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് പറഞ്ഞാൽ നമ്മുടെ ഇഞ്ചിയാണ്, മെയിനായിട്ട് വേണ്ടത് ഇഞ്ചിയാണ്. അപ്പോൾ ഇഞ്ചി കൂടുതൽ അളവിലെടുക്കുന്നത് ഏറ്റവും ബെറ്റർ തന്നെയാണ്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഒരു ഇടിക്കല്ലാണ്. ആ ഒരു ഇടിക്കല്ലിലോട്ട് നമുക്ക് വൃത്തിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ചുവന്ന ഉള്ളി 3 ചുവന്ന ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ 4 നമ്മുടെ വെളുത്ത ഉള്ളിയാണ് വേണ്ടത്. അപ്പോൾ ജലദോഷം നല്ല പോലെ മാറിക്കിട്ടാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ വെളുത്ത ഉള്ളി. അപ്പോൾ ഈ ഒരു 4 കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇനി പറയാനുള്ളത് പറഞ്ഞാൽ വെളുത്ത ഉള്ളി നമുക്ക് ജസ്റ്റ് വെറുതെ തേനിലൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ജസ്റ്റ് ചവച്ചരച്ച് കഴിച്ചാൽ നമ്മുടെ ആ ഒരു തൊണ്ടയിലെ ഒരു കഫൊക്കെ ഉണ്ടല്ലോ അതൊക്കെ പെട്ടെന്ന് ഇളകി പോകുന്നതാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ നമ്മളിവിടെ ചതച്ചെടുക്കുന്നുണ്ട്. നല്ലതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു 3 മിക്സും കൂടെ നന്നായിട്ട് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. മീഡിയം ലെവലിൽ ചതച്ചെടുത്താൽ മതി. ഓവറായിട്ട് നല്ലോണം ചതക്കൊന്നും വേണ്ട. ഇനിയിപ്പോൾ നന്നായിട്ട് ചതച്ചു വരുത്തിയിട്ട് കുഴപ്പമൊന്നുമില്ല. നമ്മളിവിടെ മീഡിയം ലെവലിലാണ് ചതച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നമ്മൾ ഒരു ബൗളിലേക്ക് മാറ്റിയാണ് വേണ്ടത്. ആദ്യത്തെ സ്റ്റെപ്പ് അങ്ങനെയാണ്. നമ്മൾ ആ ഒരു ഇടിക്കല്ലിൽ നിന്നും നമ്മുടെ ആ ഒരു മിക്സിനെ നമുക്കൊരു ബൗളിലോട്ട് മാറ്റി വെക്കാം. ഇനിയാണ് നമുക്ക് നെക്സ്റ്റ് പരിപാടി തുടങ്ങുന്നത്. ഇനിയിപ്പോൾ നമ്മളൊരു പാത്രം അല്ലെങ്കിൽ ഒരു ഫ്രൈ പാനോ അങ്ങനെ എന്തെങ്കിലും എടുക്കുക. അതിലോട്ട് നമ്മൾ ഈ ചതച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു മിക്സിനെ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമുക്കിതിലേക്ക് പിന്നീട് ആഡ് ചെയ്യാൻ നമ്മുടെ തുളസിയുടെ ഇലയാണ്. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് തന്നെ തുളസിയുടെ ഇല എടുക്കുക. കാരണം അതിൽ വല്ല പൂപ്പലൊക്കെ വന്നാൽ അത് നമുക്ക് വേറൊരു ഫംഗസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് പറഞ്ഞാൽ ആ ഒരു ലെമണിൻ്റെ ഹാഫ് എടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മളിവിടെ ഹാഫ് ലെമൺ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് 2 കട്ടാക്കിയിട്ട് എടുക്കാം. ഇതിൻ്റെ ലെമണിൻ്റെ ജ്യൂസ് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചിട്ട് എടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അതിൻ്റെ ആ ഒരു വേസ്റ്റ് വരുന്ന ഭാഗം ഉണ്ടല്ലോ അതും ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മളിതിലേക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇത് തിളപ്പിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ആ 1 ഗ്ലാസ് വെള്ളവും നമ്മുടെ ഈ ഒരു മിക്സും കൂടെ വെച്ചിട്ട് നന്നായിട്ടൊരു 5 മിനിറ്റെങ്കിലും തിളപ്പിച്ചെടുക്കുക. ഫ്ലെയിം കുറച്ചിട്ടും കൂട്ടിയിട്ടും വെച്ചിട്ട് ആ ഒരു മിക്സൊക്കെ നന്നായിട്ട് അതിൽ അലിഞ്ഞു പോകുന്ന രീതിയിൽ തന്നെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താൽ നമുക്കതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുള്ളൂ. പിന്നെ അതുമല്ല ഇതിങ്ങനെ അടച്ച് വെച്ചിട്ടാണ് ഏറ്റവും ബെറ്റർ അടച്ച് വെച്ചിട്ട് നമ്മൾ ഇത് തിളപ്പിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇത് മീഡിയം ലെവലിൽ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഒരു 2 മിനിറ്റെങ്കിലും ഇത് നന്നായിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ട് ചൂടാറുന്നത് വരെ നമുക്ക് അടച്ചു വെക്കാം. അതിനുശേഷം നമ്മൾ കുടിക്കാൻ പാകമാവുന്ന ആ ഒരു ചൂടിൽ നമ്മളൊരു ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒരു ഗ്ലാസ്സിലോട്ട് അത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ ബാക്കി വരുന്ന വേസ്റ്റ് പോലെയുള്ള ആ ഒരു ചണ്ടി ഭാഗം ഉണ്ടല്ലോ അത് നമുക്ക് പിന്നീട് യൂസ് ചെയ്യാം കേട്ടോ. അത് പിന്നെ നമുക്ക് നാളെ 2 വട്ടം അതിൽ നമുക്ക് വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കാവുന്നതാണ്. അത് പെട്ടെന്ന് തന്നെ എടുത്ത് കളയേണ്ട ആവശ്യമില്ല. അത് നിങ്ങൾക്ക് വീണ്ടും ഉപയോഗിക്കാൻ കഴിയും. ഒരു പ്രാവശ്യം കൂടെ ആ ഒരു ഇതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് പിന്നെയും യൂസ് ചെയ്യാം. പിന്നീട് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മുടെ ഹണിയാണ്. 1 ടീസ്പൂണോളം നമ്മുടെ തേൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമ്മൾ മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി ഇത് എപ്പോഴാണ് കുടിക്കേണ്ടത് വെച്ചാൽ ഒരു ദിവസം 2-3 പ്രാവശ്യമെങ്കിലും ഇത് കുടിക്കുക. അപ്പോൾ നല്ല പോലെ റിസൾട്ട് കിട്ടും. തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. ഫീഡ്ബാക്ക് കൂടെ പറയാൻ മറക്കാതിരിക്കണ്ട. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഇറ്റ്സ് മീ സമീറ. ബൈ.